എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ഈ ഒരു ടോപ്പിക് വളരെ റിലവന്റ് ആണ്. നമ്മുടെ പേരൻസിനെ കൊണ്ടൊന്ന് കാണിക്കുക, നമ്മുടെ ഫ്രണ്ട്സിനെ. വേറെ ആരും അങ്ങനെ ഇതുപോലെ അഭിനയിക്കൂല. കൊള്ളണം. ആൾക്കാർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ്, അവർ പറയാതെ കണ്ണുകൊണ്ട് സംസാരിക്കുന്നതും കോൺസെപ്റ്റ് വൈസ് ആണെങ്കിലും മൊത്തത്തിൽ പടം നൈസാണ് കണ്ടോണ്ടിരിക്കുക. ആ റിവ്യൂ കണ്ടിട്ടാ വന്നെല്ലാവരും നല്ലതെന്ന് പറഞ്ഞിട്ടാണ്. നല്ല പടം. കൊള്ളം ബ്രോ, നല്ല പടം. കൊള്ളാം, കൊള്ളാം. നല്ല പടം, നല്ല പടം. നല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. നല്ല മൂവി. ഓ കുഴപ്പമില്ല, അടിപൊളി അടിപൊളി സിനിമ. അടിപൊളി പടം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അല്ല, പ്രതീക്ഷിച്ചില്ല. വേറെ ആരും അങ്ങനെ ഇതുപോലെ അഭിനയിക്കൂല. കൊള്ളം, നന്നായിട്ടുണ്ട്. നല്ല പടമാണ്. എല്ലാരും കണ്ടിരിക്കണ്ടോ പടം? ആ റിവ്യൂ കണ്ടിട്ടാ വന്നേ. എല്ലാരും നല്ലതെന്ന് പറഞ്ഞിട്ടാണ്. അടിപൊളി പടം. എല്ലാരും കണ്ടിരിക്കണ്ട പടം. സോഷ്യലി ഭയങ്കര ഒരു ഇത് കൊടുക്കുന്ന പടം. കൈയടി ആയിരുന്നു ഈ കഴിഞ്ഞ കൈയടി. നൈസ് പടമാണ്, നൈസ് പടമാണ്. കോൺസെപ്റ്റ് വൈസ് ആയാലും മൊത്തത്തിലാണെങ്കിൽ കൊച്ചു പടമാണ്, എന്നാൽ കോൺസെപ്റ്റ് വൈസ് നൈസ് പടമാണ്. റിവ്യൂ അല്ല, ഞാൻ പടം കാണാൻ വേണ്ടി വന്നതാണ്. റിവ്യൂ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, കോൺസെപ്റ്റ് വൈസ് ആണെങ്കിലും മൊത്തത്തിൽ പടം നല്ല നൈസാണ് കണ്ടോണ്ടിരിക്കുക. റൊമാൻസ് എന്ന് പറയുമ്പോൾ എല്ലാ തലത്തിലും നല്ല മൂവിയാണ്. ഒരു അടിപിടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. ബേസിക്കായിട്ട് നല്ല ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല മൂവി. ആൾക്കാർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ്, അവർ പറയാതെ കണ്ണുകൊണ്ട് സംസാരിക്കുന്നതും നല്ല മൂവി. ഡിഫറെൻറ്റ് മൂവിയാണ്. ഇങ്ങനത്തെ സ്ക്രിപ്റ്റ് ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, മലയാളം മൂവീസിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ഭയങ്കര ടച്ചിങ് ആണ് സിനിമ. ഭയങ്കര ടച്ചിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടച്ചിങ് ആണ്. ലൈക്ക് എന്താ പറയണ്ടെന്നറിയില്ല, അത്ര നല്ല സിനിമ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാറ് അങ്ങനത്തെ ഒരു പടം എടുക്കും അല്ലെങ്കിൽ അത് ചെയ്യും എന്നുള്ളത്. ആ ലാസ്റ്റ് സീനൊക്കെ എന്ന് പറഞ്ഞാൽ ഒട്ടും ഒട്ടും നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ്. ബട്ട് എന്താ ഭയങ്കര, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും കണ്ടൻറ്റാണ് സിനിമ, അത്രയും നമ്മളെ ടച്ച് ചെയ്യും. എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ഈ ഒരു ടോപ്പിക് വളരെ റിലവൻ്റ് ആണ്. നമ്മുടെ പേരൻസിനെ കൊണ്ടൊന്ന് കാണിക്കുക, നമ്മുടെ ഫ്രണ്ട്സിനെ. ഒരു പരിധിവരെ സിനിമ എങ്ങനെയായാലും നമ്മുടെ മൈൻഡ് സെറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണണം. അത് തീർച്ചയായിട്ടും എനിക്കതാ മനസ്സിലാവും. എൻ്റെ ഗ്രൂപ്പിലുള്ള ഓഡിയൻസ് പലരും ചിരിച്ചിറങ്ങി പോയാലും ഞാൻ കണ്ടു. അതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി. ബിക്കോസ് എനിക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ ഹാളിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ എനിക്കൊരു 10 മിനിറ്റ് ഞാൻ അവിടെ തന്നെ ഇരുന്ന് പോയി. അയ്യോ, ഇതെന്താ നടന്നത് എന്നുള്ളതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു സമയം എനിക്ക് വേണ്ടി. പക്ഷേ എനിക്കതാ ഞാൻ തിറ്റു നോക്കിയപ്പോൾ ആൾക്കാർ വളരെ ഫ്രീ ആയിട്ട് പോകുന്നവരും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. അല്ല, ഒരു നല്ല സിനിമയാണെന്നുള്ളൊരു പൊതു അഭിപ്രായം കേട്ടിട്ട് മാത്രം വന്നതാണ്. പക്ഷേ ഇത്ര നല്ല സിനിമയായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഒരു നീഡ് ഓഫ് ദി ആർ എന്നൊക്കെ പറയില്ലേ, അത്രയാണ്. തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള സിനിമകൾ ഇനിയും വരണം. ആൾക്കാർ അതിൽ ഒരുപാട് കാണും. ആൻഡ് മമ്മൂട്ടി, അയ്യോ ഒന്നും പറയാനില്ല, അത്ര നല്ല ഫിനോമിനൽ ആക്ടർ.